നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രവാഹ നിത്യതയുടെ ഒരു പശ്ചാത്തലത്തിൽ രൂപസന്ധാനത്തെക്കുറിച്ച് പറഞ്ഞു വരവേ, രൂപം തന്നെ ഇല്ലാത്ത ഒരു മനസ്സിൻ്റെ ഒരു പ്രവർത്തനം പറഞ്ഞു. ഒരു ഒരു അതീന്ദ്രിയമായ ഒരു ഒരു മൂഡിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ പോലൊരു ഫീലിംഗ് ആയിരുന്നു സ്വാമിജി അപ്പോൾ ഉണ്ടായിരുന്നത്. ആ ഓർമ്മ വെച്ച് പറയട്ടെ, അതുവഴിയാണ് നമുക്ക് പോയിക്കൂടെ. തീർച്ചയായും ഇവിടെയെല്ലാം നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയൂ സ്വാമിജി. രൂപമുള്ള ഒരു വ്യക്തി ഇരുന്ന് ഒരു കണക്ക് കൂട്ടുന്ന യന്ത്രത്തെ രൂപീകരിക്കുന്നു, ഒരു കമ്പ്യൂട്ടർ. രൂപമുള്ള ഒരു വ്യക്തി രൂപം കാണാവുന്ന ടെലസ്കോപ്പുകളുമൊക്കെ ഉണ്ടാക്കുന്നു. രൂപമുള്ള ഒരു വ്യക്തി ഇരുന്ന് രൂപത്തെ ആസ്പദമാക്കി രക്തത്തിൻ്റെ, മജ്ജയുടെ, മാംസത്തിൻ്റെയൊക്കെ പഠനങ്ങളുടെ മാതൃകകൾ ഉണ്ടാക്കുന്നു. ഇതൊക്കെ ഉണ്ടാക്കാൻ അയാൾക്ക് സഹായകമാകുന്നതോ രൂപമില്ലാത്ത അയാളുടെ മനസ്സും ബുദ്ധിയും. അപ്പോൾ പോലും മനസ്സും ബുദ്ധിയും കൊരുത്തെടുത്ത രൂപങ്ങൾ മാത്രം സത്യവും രൂപമില്ലാത്തവ അസത്യവുമെന്ന് അയാൾ ചിന്തിക്കേണ്ടി വരികയും ചെയ്യുന്നു. തനിക്ക് രൂപങ്ങൾ ഉണ്ടാക്കി തന്ന് പിൻവലിയുന്ന രൂപമില്ലാത്ത മനസ്സും ബുദ്ധിയും അയാളുടെ വീക്ഷണകോണത്തിന് വിധേയമാകാതെ മാറി നിൽക്കുന്ന ഒരു മറിമായമാണ് ഭൗതിക ശാസ്ത്ര പ്രക്രിയയുടെ പരാജയങ്ങളിൽ നിർണായകമാകുന്നത്. മനസ്സിലായി സ്വാമിജി. വളരെ ഒരില പറിച്ചെടുത്ത് അതിൻ്റെ രസവും വീര്യവും വിഭാഗവും ഗുണവുമെല്ലാം ഒരു രസശാസ്ത്രജ്ഞൻ പഠനത്തിന് വിധേയമാക്കുമ്പോൾ അയാളെ രസിപ്പിച്ച നാവിന് പിന്നിൽ രൂപമില്ലാത്ത നാവിൻ്റെ ദേവതയും അയാളെ രസിപ്പിച്ച നാവിന് പിന്നിൽ രൂപമില്ലാത്ത ദേവതയെ നിയന്ത്രിച്ച മനസ്സും ബുദ്ധിയും നിലകൊള്ളുമ്പോൾ അയാൾ രസിച്ച ഇലയുടെ, അയാൾ രസിച്ച വേരിൻ്റെ, അയാൾ രസിച്ച പഴത്തിൻ്റെ, അയാൾ രസിച്ച വിത്തിൻ്റെ രസമിന്നതാണെന്ന് ആ ഒരു നേരത്ത് കാണിച്ചു കൊടുത്ത ആ വിത്തിൻ്റെ, ആ പഴത്തിൻ്റെ, ആ ഇലയുടെ ഒരു മനസ്സും പിന്നീടൊരവസരത്തിൽ ഇങ്ങനെയല്ല രസിപ്പിക്കുന്നതെങ്കിൽ തൻ്റെ മനസ്സും പ്രഭാവമുണ്ടാക്കുന്ന സസ്യമനസ്സും കണക്കുകൂട്ടലുകളെ മുഴുവൻ തെറ്റിക്കുന്ന സജാതൃ പ്രത്യാരബ്ധത്തിൻ്റെയും വിജാതൃ പ്രത്യാരബ്ധത്തിൻ്റെയും പ്രഭാവ നിത്യതയുള്ള ആ ഔഷധ മനസ്സും അവൻ്റെ അനുമാനങ്ങൾക്കും ദൃശ്യപഠനങ്ങൾക്കും അപ്പുറം നിലകൊള്ളുമ്പോൾ എല്ലാം ഞാൻ കണ്ടെത്തിയെന്നും പഠിച്ചുവെന്നും എല്ലാത്തിനും പരിഹാരമുണ്ടെന്നും പറയുന്ന ഭൗതിക ശാസ്ത്രത്തിൻ്റെ പരാജയങ്ങൾ ഒരുക്കുന്ന ഈ രണ്ടു മനസ്സുകളുടെ കളി തിരിച്ചറിയുവാൻ ഒരു ക്ലാസ് റൂമിലിരുന്ന് പഠിച്ചിട്ടോ, ഒരു ലൈസൻസ് കൊണ്ടോ പഠിത്തത്തിൻ്റെ പരിമിതികൾ കൊണ്ടോ പറ്റില്ലെന്ന് തിരിച്ചറിഞ്ഞാലുണ്ടാകുന്ന വിനയം, സൗശീല്യം, അറിവിന് നൽകുന്ന ആനന്ദം എത്ര വലുതായിരിക്കും. ഒരു സമയത്ത് ചെടിയുടെ ദേവത ഒരു രുചി പ്രദാനം ചെയ്തു, മറ്റൊരു സമയത്ത്
വേറെ രുചിയാണ് പ്രദാനം ചെയ്യുന്നതെങ്കിൽ ആ ചെടിക്കകത്തുള്ള ദേവത കളിക്കുന്ന കളിയും ഇയാളുടെ ഒരു ഭാഗ്യ നിർഭാഗ്യങ്ങളും തമ്മിലുള്ള ഒരു ബന്ധവും വലിയ ലോകമല്ലേ. അതുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ ഇവരുടെ മുന്നിലുള്ള രോഗിയുടെ ആദിയും വ്യാധിയും രൂപാന്തരം. വളരെ സൂക്ഷ്മതലത്തിലാണ് അതിന്റെ പ്രവാഹ നിത്യത. ആ അളവിൽ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വലിയ അപകടത്തിൽ ചെന്നിച്ചാണ്. ഒരു വിശഗ്ഗുരൻ അവന്റെ മുമ്പിൽ വന്നിരിക്കുന്ന രോഗിയുടെ പാരമ്പര്യത്തെ കുറിച്ചുള്ളൊരു ദൃശ്യം ഇല്ലാത്ത ദൃശ്യം അതില്ലാത്തൊരു ദൃശ്യം രണ്ടെണ്ണമാകണം. അതെ അതിൽ ഇരിക്കുന്നത് ഇവനാണോ ഇവന്റെ അച്ഛനാണോ അപ്പൂപ്പനാണോ ഇവന്റെ അമ്മയാണോ അമ്മൂമ്മയാണോ അമ്മൂമ്മയുടെ അമ്മയാണോ അമ്മൂമ്മയുടെ അച്ഛനാണോ, രണ്ട് പാരമ്പര്യ തലങ്ങളിൽ രണ്ട് ഗോത്രങ്ങളിൽ രണ്ട് സംസ്കാരങ്ങളിൽ ഒക്കെ കിടക്കുന്ന എണ്ണമറ്റ പ്രതിഭാസങ്ങളിൽ ഏത് ഉൾക്കൊള്ളുന്ന ഏത് കോശം ഇവനെതിരായി ആക്രമിച്ചിട്ടാണ് ഇവൻ മൃത്യുവിലേക്ക് പോകാൻ പാകത്തിന് ഇവന്റെ ശരീരത്തിലെ വിഷങ്ങളെ തന്നെ ഉൽപ്പാദിപ്പിച്ച് മൃത്യുവിന് വഴിമാറിക്കൊടുക്കുവാൻ തയ്യാറാകുമാറ് രോഗിയായി എത്തിയിരിക്കുന്നത്. ആ അവയവത്തിന്റെ രോഗം കണ്ടുപിടിച്ചിട്ട് എന്ത് കാര്യം? സ്വാമി നേരത്തെ പറഞ്ഞതുപോലെ അത് മുറിച്ചു മാറ്റിയാൽ രോഗം മാറുന്നത് എവിടെ? എനിക്ക് ഞാൻ എന്റെ ആന്തരികമായൊരു കോശ വ്യാപാരത്തിൽ എനിക്ക് ഞാൻ ശത്രുവാണോ എനിക്ക് ഞാൻ മിത്രമാണോ? എന്റെ വളർച്ച ഞാൻ ആഗ്രഹിക്കുന്നുവോ എന്റെ തളർച്ച ഞാൻ ആഗ്രഹിക്കുന്നുവോ? എന്നെ ജീവിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവോ എന്നെ കൊല്ലാൻ ആഗ്രഹിക്കുന്നുവോ? എന്റെ ഓരോ അവയവത്തെയും തളർത്തിയും അടിച്ചുടച്ചും രസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവോ? എന്റെ അവയവങ്ങളെയും എന്റെ ഘടനയെയും മുഴുവൻ സമഗ്രമായി ചേർത്തു വച്ച് നന്മയുടെ ഒരു ലോകം ഞാൻ ആഗ്രഹിക്കുന്നുവോ എന്ന് തിരിച്ചറിഞ്ഞിട്ടു വേണം ഒരു വൈദ്യനെയെങ്കിലും കാണാൻ. ഇവൻ വരുന്നത് എങ്ങനെയാണെന്ന് വൈദ്യനും അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണല്ലേ സ്വാമിജി വളരെ ദൂരെ നിന്ന് തന്നെ പുറപ്പെടുന്ന രോഗിക്ക് വേണ്ടി വീട്ടിൽ ചിലപ്പോ ഔഷധം പാകം ചെയ്യുകയും നിമിത്തങ്ങളെ നോക്കുകയും ചുറ്റുപാടുകളെ നോക്കുകയും ഇവയിലേക്കെല്ലാം ഇവന്റെ ആദി സംക്രമിക്കും. അതുകൊണ്ടാണല്ലോ രൂപമില്ലാത്തത് എന്ന് പറയുന്നതല്ലേ സ്വാമി. തീർച്ചയായും ഞാൻ എന്റെ വീട്ടിൽ നിന്ന് പുറപ്പെടാൻ ഒരുങ്ങുമ്പോൾ ആദിസമ്പൂർണനായ എന്റെ ശ്വാസനിശ്വാസങ്ങൾ പോകുന്ന വഴിയിലെല്ലാം അതിസൂക്ഷ്മമായി ആ ജീവജാലങ്ങളിലേക്കെല്ലാം സംക്രമിക്കുന്നു. നന്മ അത്രയും വേഗം സംക്രമിക്കില്ല. ഒരു വൈദ്യൻ ഉണ്ടാകുന്നത് പോലെ തന്നെ ഈ നിശ്വാസങ്ങൾ തിരിച്ചറിയുന്ന ഒരു സസ്യം ആ വൈദ്യനിൽ ഓർമ്മയായിട്ട് വരികയാണ്. തീർച്ചയായും ഇത്തരം ഒരു ശാസ്ത്രത്തെ ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ പഠിക്കുക, അതിന്റെ അനാട്ടമിയും ഫിസിയോളജിയും വെച്ച് അപഗ്രഥിക്കുക, അതിനെ വലുതായി കണ്ട് അതിന്റെ പിന്നാമ്പുറങ്ങളിലൂടെ ഇതുപയോഗിക്കുന്നതിനെ പറ്റി ചിന്തിക്കുക. ആന മെലിഞ്ഞു പോയാലും പശുത്തൊഴുത്തിൽ കെട്ടാൻ പറ്റില്ലെന്ന് തിരിച്ചറിയാതെ തൊഴുത്തു വലുതാക്കാതെ ആനയുടെ കാല് മുറിച്ചു കളഞ്ഞെങ്കിലും തൊഴുത്തിൽ കെട്ടുവാൻ ഭരണാധികാരികളും ആക്ടിവിസ്റ്റുകളും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും ശ്രമിക്കുക. ആനയെ തൊഴുത്തിൽ കെട്ടാൻ സമരം നടത്തുക. അന്ധനാനയെ കണ്ടതുപോലെ കണ്ടവർ
ആനയുടെ ഉപഭോഗവും ആനയെയും കുറിച്ചറിയാത്തവർ രസകരമായി തോന്നുന്നുണ്ടോ? ഒരു കടം കഥ പോലെ. ഭാരതീയ പൈതൃകം ഏറ്റവും അധികം പഠനം നടത്തിയിട്ടുള്ളത് രൂപത്തെക്കുറിച്ചല്ല, രൂപമില്ലാത്തതിനെ കുറിച്ചാണ്. മനസ്സിലായി സ്വാമിജി, ഇതുവരെ പറഞ്ഞതിൽ നിന്ന് അത് വ്യക്തമായി മനസ്സിലായി. രൂപമില്ലാത്തൊരു ബുദ്ധിയും രൂപമില്ലാത്തൊരു മനസ്സും ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ സാങ്കേതിക വിദ്യകളിൽ തുന്നിച്ചേർക്കുവാൻ ആധുനികർക്ക് കഴിയാത്തിടത്തോളം കാലം അവയുപയോഗിച്ച് രൂപങ്ങളെ മാത്രം ആശ്രയിച്ച് നടത്തുന്ന എല്ലാ പഠനങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് ഒരു ദേവതാലോകം രൂപാന്തരപ്പെടുമെന്ന് തീർച്ചയാ. അത് സാർത്ഥകമായ അറിവായി കിടക്കുന്ന ജനം രൂപത്തിൽ അനുസന്ധാനം ചെയ്ത് എന്ന് അവകാശപ്പെട്ട് രൂപങ്ങളെ ഉണ്ടാക്കി പോകുന്ന വൈദ്യശാസ്ത്രങ്ങളെയും ഭൗതിക ശാസ്ത്രങ്ങളെയും രൂപമില്ലാത്ത ബുദ്ധിയുടെയും മനസ്സിന്റെയും തൃപ്തിക്ക് വിഷയമാകാതെ വരുമ്പോൾ പഴമയെ തേടി പോകുമ്പോൾ കച്ചവട കണ്ണുകളവയെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ രൂപമില്ലാത്തതിനെ കുറിച്ച് പഠിക്കുന്നതിൽ നിങ്ങൾ വരുത്തിയ വൈമുഖ്യം ഒന്ന് മാത്രമാണ്. വ്യക്തമായത് പഠിക്കുകയും അത് വ്യക്തമുള്ള ശാസ്ത്രത്തിന്റെ ഭാഷയിൽ അനുരണനം ചെയ്ത് ജനങ്ങൾക്ക് കൊടുക്കുകയും കബളിപ്പിക്കപ്പെടാൻ ഏറ്റവും സാധ്യതയുള്ള ആ അറിവ് കബളിപ്പിക്കപ്പെടാത്ത തപസ്വികളുടെ ലോകങ്ങളിൽ ഈടുവയ്പോടെ സൂക്ഷിക്കുകയും കച്ചവടക്കാരെ അതിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു കൊടുക്കേണ്ട മര്യാദ ഭരണാധികാരികളും ആക്ടിവിസ്റ്റുകളും മാധ്യമങ്ങളും ചെയ്യാതെ ആ രംഗങ്ങളിൽ കച്ചവടക്കാർക്ക് തേർവാഴ്ച നടത്തുവാൻ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് രൂപത്തിൻ്റെയും രൂപമില്ലായ്മയുടെയും ലോകങ്ങളിൽ നിങ്ങൾ നടത്തിയ പരീക്ഷണ നിരീക്ഷണങ്ങളാണ് ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകൾക്കും ആദിവ്യാധികൾക്കും മുഖ്യ കാരണമായി തീർന്നിട്ടുള്ളത്. മനസ്സിലായി സ്വാമിജി. കോലാഹലങ്ങൾ ഉണ്ടാക്കുമ്പോൾ രൂപവിവർജിതമായ മനസ്സ്, രൂപവിവർജിതമായ ബുദ്ധി രൂപങ്ങളിൽ കുടുങ്ങിയാണ് സത്യം തോന്നിപ്പിക്കുന്നതെന്നും രൂപമില്ലാതൊരാധി ഔഷധങ്ങൾക്ക് വിധേയമാകാതെ നന്നാക്കുവാനോ നശിപ്പിക്കുവാനോ തയ്യാറെടുത്ത് നിൽപ്പുണ്ടെന്നും തിരിച്ചറിയേണ്ടതാണ്. കാരണങ്ങൾ അന്വേഷിച്ച് ഇതര ജീവജാലങ്ങളിലേക്ക് പോകുമ്പോൾ മറ്റ് ജീവികളെയൊക്കെ കൊന്നൊടുക്കുമ്പോൾ കൊല്ലാൻ തയ്യാറായി നിൽക്കുന്ന സ്വന്തം കോശ വ്യാപാരത്തിലെ പിതൃമൈ പൈതാമഹ സംപ്രാപ്തമായ ഒരറിവ് നമുക്ക് അന്യമായി പോകുന്നുണ്ട്. അങ്ങനെയുള്ളൊരു പ്രവർത്തനം കൊണ്ടായിരിക്കണം അല്ലേ സ്വാമി കൊന്നവൻ എന്തെന്നാലും കൊല്ലപ്പെടുമെന്നൊക്കെ പറയുന്നത് കൊണ്ടല്ലേ? പഴയ കാലത്ത് ഒരുവൻ 2 രൂപ മോഷ്ടിക്കും, ഒരു ബാങ്കിൽ ചെന്നാൽ ഒരു ബാലൻസ് ചിലപ്പോൾ തരാതിരിക്കും, ക്ലർക്ക് അടിച്ചു മാറ്റും. അതൊക്കെ ഇല്ലാതാക്കാൻ സുതാര്യമാക്കിയതാണ് ഇപ്പൊ നിങ്ങളുടെ ഈ കമ്പ്യൂട്ടർ പരിഷ്കരണങ്ങൾ. അതുകൊണ്ട് ഇപ്പൊ ലക്ഷങ്ങളെ അടിച്ചു മാറ്റുന്നത്. കമ്പ്യൂട്ടറിലെ സോഫ്റ്റ്വെയർ എഴുതുന്ന സമയത്ത് രൂപമില്ലാത്ത ഇവന്റെ മനസ്സും ബുദ്ധിയും സങ്കല്പിക്കുന്ന ഒരു സങ്കല്പം ഇതിൽ ഒളിഞ്ഞു കിടന്ന് 100-ാമത്തെയോ 150-ാമത്തെയോ ഒരു ട്രാൻസാക്ഷനിൽ പണം ആർക്ക് കൊടുക്കുവാൻ കമ്പ്യൂട്ടറിനോട് നിർദ്ദേശിച്ചോ അവന് കൊടുക്കാതെ വേറൊരുത്തൻ്റെ കയ്യിൽ ഈ പണമെത്തി അവൻ ഉപയോഗിക്കേണ്ടി വരുന്ന കമ്പ്യൂട്ടർ ബഗ്ഗുകൾ വരെ രൂപാന്തരപ്പെടുന്നു. അത്
കമ്പ്യൂട്ടർ ബഗ് ഇവന്റെ അറിവില്ലായ്മയിൽ രൂപാന്തരപ്പെടുന്നതെന്ന് ഭൗതിക ശാസ്ത്രത്തെ വെച്ച് ശാസ്ത്രകാരന്മാർ ആണയിട്ട് പറയുമ്പോൾ, കൃത്യമായി എഴുതിയതായ സോഫ്റ്റ്വെയർ കൃത്യമായി ഉപയോഗിക്കുന്ന മേഖലയിൽ കൃത്യമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ വേറൊരു ബാഹ്യ ഇടപാടില്ലാതെ അതിന്റെ സ്വഭാവം അത് മാറ്റുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് സ്വാമിജി പറയുന്നത്. അതെ, അങ്ങനെ ഉണ്ട്. അതെ എന്നവർ സമ്മതിക്കുന്നു. സമ്മതിക്കുന്നു. അനുഭവമുണ്ട്. അനുഭവമുണ്ട്. കേരളത്തിലെ ഒരു അധ്യാപകന് പെൻഷൻ കൊടുക്കാൻ ബാങ്കിലൊരു നമ്പർ അടിക്കുന്നു. അയാളുടെ അക്കൗണ്ടിലേക്ക് പെൻഷൻ പോകുന്നു എന്ന് ബാങ്കിലിരിക്കുന്ന ക്ലർക്ക് വിചാരിക്കുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിന്റെ ശാഖയിലിരിക്കുന്ന ഒരു ക്ലർക്ക്, അയാളുടെ മുമ്പിൽ ക്യൂ ആയി വന്ന് നിൽക്കുന്ന അധ്യാപകർ, അതിൽ ഓരോരുത്തർക്കും പെൻഷൻ അടിച്ചു കൊടുക്കുന്നു. അതിനെ പറ്റിയ കോഡ് നമ്പരുകളുണ്ട്. അത് കൃത്യമായി കയറ്റി ആ നമ്പറിൽ അവർക്ക് പൈസ കൊടുത്തു. ഇത് അക്കൗണ്ടിൽ കയറിയില്ല എന്നുള്ള വിവരം 4 മാസം കഴിഞ്ഞ് വരുമെന്ന് പറയുന്നു. ഇവരുടെ പെൻഷൻ കിട്ടിയിട്ടില്ല. ഇവരുടെ പെൻഷൻ കൊടുത്തതായി കണക്ക് റെഡിയാണ്. 100 കണക്കിന് ആളുകളുണ്ട്. അതിൽ 4 പേരാണ് പരാതിയുമായി വന്നിരിക്കുന്നത്. നമ്മുടെ പെൻഷൻ കിട്ടിയിട്ടില്ല. ഒരാളുടെ പെൻഷൻ ഒറീസയിലെ ഒരാളുടെ അക്കൗണ്ടിൽ ചെന്ന് വിളിച്ചിരിക്കുന്നു. അയാളത് അടിച്ചുകൊണ്ട് പോയിരിക്കുന്നു. അയാളത് ചെലവാക്കി കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരാളുടേത് പഞ്ചാബിലാണ്. ഇതൊരു തരത്തിൽ കണ്ടുപിടിച്ച് അവിടെ ഇരിക്കുന്ന മാനേജരെ വിളിച്ചിട്ട് ഇങ്ങനൊരു തെറ്റി ആ പണം അവിടെ ചെന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി അത് തിരിച്ചടപ്പിക്കണം എന്ന് പറഞ്ഞില്ലെങ്കിൽ ഇയാൾ അവിടെ ഉണ്ടാക്കണം പണം. ഇത് എഴുതുന്നവൻ എഴുതുന്ന സമയത്ത് അവൻ്റെ ബുദ്ധി ഒരു വൈകല്യം കാണിച്ചാൽ, അവൻ്റെ മനസ്സൊരു വൈകല്യം കാണിച്ചാൽ, അത് ഒന്നോ രണ്ടോ കാര്യങ്ങളിലേ കാണിച്ചുള്ളൂവെങ്കിൽ അവിടെ പ്രകടമായ കണക്കുകളൊന്നുമില്ലാതെ നാളെ അത് പ്രവർത്തനമാകാവുന്നൊരു വിധാനം വരെ സൂക്ഷ്മമെന്ന പഠനങ്ങൾക്കുണ്ടെന്ന് നാം ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. സൂക്ഷ്മാൽ സൂക്ഷ്മതരങ്ങളായ അംശങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുപോകുമ്പോൾ അതൊരു തപസ്സാണ്. അത് സ്ഥൂലമായൊരു പഠന പ്രക്രിയയല്ല. അതിസൂക്ഷ്മമായ ലോകങ്ങളെ പഠിക്കുവാനോ ഉൾക്കൊള്ളുവാനോ പാകപ്പെടുത്തുന്ന ഒരു ബുദ്ധിയും പാകപ്പെടുത്തുന്ന ഒരു മനസ്സും വ്യക്തിക്ക് കൈവന്നാൽ സ്ഥൂലേന്ദ്രിയങ്ങളുടെയും സ്ഥൂല വിഷയങ്ങളുടെയും സുഖം തന്നെ അനാവശ്യമായി മാറും. ഒരു സിഗരറ്റ് കത്തിച്ചിട്ട് അടുത്ത സിഗരറ്റ് വലിക്കുന്ന ഒരാൾ ഒരെണ്ണം ഒരു ചുരുട്ട് കത്തിച്ചാൽ അത് തീരാറാകുമ്പോൾ അടുത്ത ചുരുട്ട് കത്തിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്ന് വിശ്വസിക്കുന്ന ഒരാൾ അതിൻ്റെ സ്ഥൂല വ്യാപാരങ്ങളെ അനുനയിച്ചു ശീലിച്ച ഒരാൾ വിവേകാനന്ദ പാറയില് കയറി 3-4 ദിവസം തപസ്സിരിക്കുക, സ്ഥൂലവും സൂക്ഷ്മവും തമ്മിലുള്ള അന്തരം എത്രയാണ്? മനസ്സിലായില്ല സ്വാമിജി, ഒന്നും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക. ഒരു ചുരുട്ടി ഞാൻ കത്തിക്കുന്നു. അതെ അതെ. അത് കെട്ടാൽ അടുത്ത ചുരുട്ടി ഞാൻ കത്തിക്കുന്നു. അതെ. അങ്ങനെയാണ് ഞാൻ സംഭാഷണം ചെയ്യുന്നത്. അതെ. അങ്ങനെയാണ് ഞാൻ ഇടപെടുന്നത്. എനിക്ക് വലിക്കുക എന്നുള്ളത് ശീലമാണ്. ചെയിനായിട്ട് വലിക്കുക എന്നുള്ള ശീലം എന്ന് പറഞ്ഞാൽ അത്രയേറെ വലിക്കുന്നയാളാണ് ഞാൻ. അതെ അതെ. ആ ഞാൻ 3 ദിവസം വലിക്കാതെ ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ വലിക്കാതിരിക്കുക. അതെ അതെ അതെ. വലിക്കാതിരിക്കുക. അപ്പൊ എന്റെ ബുദ്ധിയുടെ 2 ലോകങ്ങൾ എങ്ങനെയാണ്?
യാതൊന്നും കിട്ടുകയില്ലാത്ത, വെള്ളം പോലും കിട്ടുകയില്ലാത്ത ഒരു പാറയിൽ ചുറ്റോടിയുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ടിടത്ത് ഷാർക്ക് ഉണ്ട് എന്ന് പറയുന്നിടത്ത് ആ കടൽ നീന്തി കയറി അതിൽ കയറിയിരുന്ന് ധ്യാനിക്കുക. ആ ധ്യാനത്തിൽ വെച്ച് ഇന്ത്യയുടെ ദൃശ്യം മുഴുവൻ അദ്ദേഹത്തിനുണ്ടാവുക. ഇങ്ങനെയാണ് സ്വാമി വിവേകാനന്ദന്റെ ചരിത്രം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം ബുദ്ധിയുടെ സൂക്ഷ്മത്തിലേക്ക്, മനസ്സിന്റെ സൂക്ഷ്മത്തിലേക്ക്, ബുദ്ധിക്കും മനസ്സിനും അതീതമായ ഒരു ആത്മസൂക്ഷ്മത്തിലേക്ക് വ്യക്തി ആണ്ടിറങ്ങാൻ തുടങ്ങിയാൽ ഈ ഭൗതികങ്ങളായതെല്ലാം നിസ്സാരമായി തീരുമെന്ന് ഒന്നുകിൽ എടുക്കണം, അല്ലെങ്കിൽ ഇതിനയാൾക്ക് പറ്റില്ല എന്നെടുക്കണം.